കോട്ടയം ജില്ലയിലെ മഞ്ഞിലും മഴയിലും നനഞ്ഞു നിൽക്കുന്ന മരങ്ങൾ. കാടിന്റെ വശ്യതയിൽ പരമമായ ശാന്തതയോടെ തപസ് ചെയ്യുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിപ്പോകുന്ന അരുവികൾ, സ്വച്ഛമായി വീശിയടിക്കുന്ന കാറ്റിന് പോലും മഞ്ഞിന്റെ സുഗന്ധമാണ്. കണ്ണുകൾ നിറയുന്ന ഈ കാഴ്ചകൾക്കിടയിൽ ഇതാ എരുമേലി പട്ടണം. മകരമാസക്കാലത്ത് ഇവിടുത്തെ അന്തരീക്ഷം ശബരിമലയിലേക്ക് പോകുന്നവരുടെ ശരണവിളികളാൽ നിറഞ്ഞിരിക്കും. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട വാവരുപള്ളി ഇവിടെയാണ്. എരുമേലിയിൽ നിന്നും ശബരി പാതയിലൂടെ 4 കിലോമീറ്റർ യാത്ര ചെയ്താൽ കണ്ണിമല മഞ്ഞളരുവി എന്ന സ്ഥലത്തെത്താം. ഇവിടെ ഒരു വീട്ടിൽ ഹോട്ടൽ ജീവനക്കാരനായ ആലക്കൽ സോജനും ഭാര്യയും 4 മക്കളും വാടകയ്ക്ക് താമസിക്കുകയാണ്. ഈ വീട്ടിലാണ് ഒരു മഹാത്ഭുതം നടന്നത്. ഇവരുടെ പ്രാർത്ഥനാ മുറിയിൽ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ ഒരു ഫോട്ടോ വെച്ചിരുന്നു. 2006 മാർച്ച് 17 വ്യാഴാഴ്ച രാവിലെ ഈ ഫോട്ടോയിൽ നിന്നും രക്തം തുള്ളിതുള്ളിയായി ഇറ്റുകയും മാതാവിന്റെ കണ്ണുകളിൽ നിന്നും ഉരുണ്ടുകൂടിയ രക്തത്തുള്ളികൾ കവിളിലൂടെ താഴേക്ക് വന്ന് വെളുത്ത വസ്ത്രത്തെ ചൂപ്പിച്ചുകൊണ്ട് താഴേക്ക് പതിക്കുന്നു. ചില തുള്ളികൾ ഇടയ്ക്കെവിടെയെങ്കിലും കട്ട പിടിച്ചിരിക്കുന്നു. മാതാവിന്റെ ഈ രക്തക്കണ്ണുനീർ ആദ്യം കണ്ടത് സോജന്റെയും സലോമിയുടെയും ഇളയ മകനായ ആൽവിനാണ്. മോനെന്തോ ആദ്യം കണ്ടേ? മാതാവിന്റെ കണ്ണിന് ചോരണ്ടേ? എന്നാ കണ്ടത്? രാവിലെ. മോൻ രാവിലെ എണീറ്റ് ആണോ? മോനെ പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോഴാണോ? മാതാവിന്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ വന്നപ്പോ കണ്ണിന് ഇങ്ങനെ ചോര വരുന്നതാണ്. അമ്മോനെ ഈ വിവരം ആരോടെങ്കിലും പറഞ്ഞോ? മമ്മിയോട് പറഞ്ഞു. അപ്പൊ മമ്മി വന്ന് നോക്കിയോ? ആദ്യം വിളിച്ചു. പിന്നെ രണ്ടാമത് മോൻ വീണ്ടും ചെന്ന് പറഞ്ഞു മമ്മിയോട്. മോൻ വീണ്ടും ചെന്ന് മമ്മിയോട് പറഞ്ഞു. ഏ അപ്പോൾ മമ്മി വന്നു. മമ്മി വന്നിട്ട് മാതാവിന്റെ കണ്ണിന് ചോര വരുന്നുണ്ടോ? ചോര വരുന്ന കണ്ടിട്ട് മോൻ പോയി തൊട്ട് നോക്കിയോ? ഫോട്ടോയില് തൊട്ട് നോക്കി. തൊട്ട് നോക്കുമ്പോ മോന്റെ കയ്യിൽ പറ്റിയൊരു വരാം. ആൽബിന്റെ ഒരു കണ്ണിന് മാത്രമേ കാഴ്ചയുള്ളൂ. മാതാവിന്റെ ഫോട്ടോയിൽ നിന്നും ഒഴുകിയ രക്തം കൗതുകത്തോടെ ഒന്ന് തൊട്ടുനോക്കി, പിന്നെ ഓടിച്ചെന്ന് തന്റെ കുഞ്ഞു വിരലിൽ പറ്റിപ്പിടിച്ച രക്തം അമ്മയെ കാണിച്ചുകൊണ്ട് കണ്ട കാര്യങ്ങൾ പറഞ്ഞു. സലോമി ആദ്യം അത് വിശ്വസിച്ചില്ല. മകന്റെ അശ്രദ്ധ കൊണ്ട് വിരൽ മുറിഞ്ഞതായിരിക്കുമെന്ന് കരുതി. പക്ഷേ പിന്നെ സലോമി ചെന്ന് ആ അത്ഭുതം നേരിൽ കണ്ടു വിശ്വസിച്ചു. മമ്മി ഇങ്ങനെ മാതാവിന്റെ കണ്ണീന്ന് ചോര ഞാൻ കിടക്കുമായിരുന്നു. അന്നേരം ഇവമ്മെന്ന് പറഞ്ഞ മമ്മി ഇങ്ങനെ ഇത് വരും. ഞാനന്നേരം ഇവനെ പെട്ടെന്ന് ഓടിച്ചു. എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുന്നതല്ലേ. പെട്ടെന്ന് ഇവനെന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞു, പോടെ മാതാവിന്റെ കണ്ണീന്ന് ഇപ്പോഴാണ് ചോര വരുന്നതെന്ന് പറഞ്ഞേച്ച് ഞാന് പിന്നെ ഇവനെ ഓടിച്ചു. പിന്നെ ഇവൻ പറഞ്ഞു, മമ്മി അല്ല മമ്മി പ്ലീസ് മമ്മി എഴുന്നേറ്റ് വന്ന് നോക്കിക്കുക, നേരായിട്ടും പറയുന്നു മമ്മി എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് വന്ന്. അന്നേരം വന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോ ഇതുപോലെ മാതാവിന്റെ കണ്ണീന്ന് ഇങ്ങനെ വരുന്നു.
ഇവിടെ വന്നോ? ഇല്ല, ഞാൻ വന്നില്ല. ഞാൻ പറഞ്ഞു ആരും പറയണ്ട, വീടടച്ചിട്ട് എല്ലാവരും പറയണ്ട എന്ന് പറഞ്ഞു. പിന്നീട് എന്ത് ചെയ്തു? അതിന് ശേഷം പിന്നെ അന്ന് വൈകിട്ട് ഞാൻ ഇവിടെ വന്നു. വൈകിട്ട് വന്ന് വീരണ്ട് തുള്ളി ഇങ്ങനെ വന്ന് രക്തം വന്നിരിക്കുകയായിരുന്നു. മാർച്ച് 14 വെള്ളിയാഴ്ച വ്യത്യാസം അന്ന് അത്രയും സംഭവിച്ചുള്ളൂ. രാവിലെ ഞാൻ കടയിൽ പോയി, രാവിലെ 10 സ്ഥലം വീണ്ടും വിളിക്കുന്നു. മാതാവിന് കണ്ടിട്ട് ഭയങ്കരമായി രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതായിരുന്നു സോജന്റെയും സലോമിയുടെയും ജീവിതം. സലോമി 5 തലച്ചോറിലുണ്ടായ മാരക രോഗത്തിന്റെ വേദനയിൽ കഴിയുകയായിരുന്നു. വിദഗ്ധരായ ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും രോഗത്തിന് ശമനമുണ്ടായില്ല. പക്ഷേ ഈ സംഭവത്തിന് ശേഷം സലോമിയുടെ രോഗം പരിപൂർണമായി ഭേദപ്പെട്ടു. എനിക്കിതുപോലെ 5 ഞാൻ ഇങ്ങനെ ബ്ലഡ് ഛർദ്ദിക്കുമായിരുന്നു. ചെറിയ തലയിലെ വെയിൻസ് എല്ലാം പൊട്ടി പിന്നെ ബ്ലഡ് 5 ഛർദ്ദിക്കുമായിരുന്നു. മാതാവിൻ്റെ ആ ദിവസങ്ങൾ എനിക്ക് പിന്നെ ഞാൻ അത് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ബ്ലഡ് ഛർദ്ദിച്ചിട്ടില്ല. അത് ഡോക്ടർ കണ്ടപ്പം തന്നെ പറഞ്ഞു എല്ലാം നെഗറ്റീവ്, ഒരു കുഴപ്പമില്ല. ആൽബിന് 1.5 ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. 4 കണ്ണിന് ഓപ്പറേഷൻ ചെയ്തെങ്കിലും കാഴ്ച തിരിച്ചു കിട്ടിയില്ല. ഒരു കണ്ണുകൊണ്ട് ലോകത്തെ കണ്ട ഈ കുട്ടിയുടെ കാഴ്ച ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി. പക്ഷേ വീട്ടിൽ നടന്ന ഈ അത്ഭുതം ദർശിച്ചതിന് ശേഷം ആൽബിന്റെ കണ്ണിന് കാഴ്ച ശക്തി തിരിച്ചു കിട്ടി. കൊച്ചിന് അസുഖം ഉണ്ടായിരുന്ന ഈ കണ്ണിന് ഇവന്റെ 1.5 നഷ്ടപ്പെട്ട കണ്ണായിരുന്നു. ഞങ്ങൾ 4 ഇവന് ഓപ്പറേഷൻ ചെയ്തു. അത് വന്ന് ഈ റിറ്റിനയുടെ പുറകിലൊരു ഇങ്ങനെ മഴ മാതിരി ട്യൂമറിൻ്റെ ഇത് വന്നിട്ട് കൊച്ചിന് 1 ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടു. 4 ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തിട്ടും കൊച്ചിന് ശരിക്കും കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ഈ മാതാവിൻ്റെ ഈ ഇത് വന്ന പിന്നെ രക്തക്കണ്ണീർ വന്ന പിന്നെ ഞങ്ങൾ പിറ്റേ മാസം തൊട്ട് ഇവൻ പറയുമായിരുന്നു ഇങ്ങനെ വെട്ട ആ ദിവസങ്ങളിൽ ഇവൻ പറയുമായിരുന്നു ഇങ്ങനെ വെട്ടം മമ്മി കണ്ണിന് വെട്ടം വരുന്നുണ്ടെന്ന്. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് ചെക്കപ്പ് ചെയ്തപ്പം അവന് ഫുള്ളായിട്ട് നല്ല കാഴ്ച കിട്ടി. ചങ്ങനാശ്ശേരി പൂവം പള്ളിയിലെ വികാരിയായ ഫാദർ ജോയിയാണ് മാതാവിന്റെ ഈ ഫോട്ടോ ഇവർക്ക് പ്രാർത്ഥിക്കാനായി കൊടുത്തത്. ജീവിതം ഒട്ടും ദയ കാണിക്കാത്ത ഈ കുടുംബത്തിന് ആശ്രയിക്കാൻ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സലോമിയും കുഞ്ഞും ദിവസവും മാതാവിന്റെ ഈ ഫോട്ടോയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അതെ, ഇവരുടെ കരച്ചിൽ മാതാവ് കേട്ടതാണ്. രൂപം തന്നിട്ട് 1.5 ഒറ്റ ദിവസം പോലും മുടങ്ങത്തില്ല. മാതാവിന്റെ കണ്ണിൽ രക്തം പൊഴിയുന്നതിന് മുമ്പ് മറ്റൊരത്ഭുതം കൂടി ഈ വീട്ടിൽ നടന്നു. തലമുടി മുഴുവൻ നരച്ച പ്രസന്നവദനയായ ഒരു വൃദ്ധ സ്ത്രീ ഈ വീട്ടിലെത്തി കുടിക്കാനായി കുറച്ച് വെള്ളം ചോദിച്ചു. സലോമി വെള്ളവുമായി തിരികെ വന്നപ്പോൾ വൃദ്ധയെ കണ്ടില്ല. മാതാവ് തന്റെ സാന്നിധ്യം ഈ വീട്ടിലുണ്ടെന്ന് അവരെ അറിയിക്കുകയായിരുന്നു. പിന്നെ ഈ ഫോട്ടോയിൽ ബ്ലഡ് വരുന്നതിന്റെ ഒരു മാസത്തിന് മുമ്പേ തന്നെ ഇവിടെ വന്നൊക്കെ എനിക്ക് ഇതുപോലെ എനിക്ക് എഴുന്നിട്ട് നടക്കുന്നു വെച്ചാലും ബ്ലഡ് ഛർദ്ദിച്ച പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ദിവസം വൈകുന്നേരം 6 ഞാനിങ്ങനെ കട്ടിലെ കിടക്കുമായിരുന്നു. അപ്പൊ ഈ പിള്ളേർ ഒച്ചയിട്ടാൽ എനിക്ക് ഭയങ്കര അരിശോ തലവേദന ഉണ്ടാകുന്ന നേരം ഞാൻ ഈ പിള്ളേരെല്ലാം പുറത്ത് ഓടിച്ചിട്ട് കഥ അടച്ചേച്ച് ഞാൻ കിടന്നു. കിടന്നൊരു 10 ആയില്ല, അന്നേരം ഇവിടുന്ന് കഥവിനോട്ട് കൂട്ടിയുണ്ട്. ഞാൻ വന്ന് എഴുന്നേറ്റ് കഥ തുറന്നപ്പോ ഒരു അമ്മച്ചി വാതിക്കേ നിൽക്കുക കണ്ടാ നല്ല സുന്ദരി ഒരു അമ്മച്ചി. അണ്ണ എന്നോട് ചോദിച്ചു ആ മോളെ മൂക്ക് തീർത്തും മേലല്ലേ എന്ന് ചോദിച്ചു. അണ്ണ ഞാൻ പറഞ്ഞു അതേ അമ്മച്ചി തീർത്തും മേലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തത് എന്റെ മുഖം കണ്ട്